جدرويمان كل قلوبكم بقول لا إله إلا الله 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 لا إلا الله لا إله إلا الله لا إله إلا الله لا إلا الله لا إله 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 إلا الله لا لا إله إلا الله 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 لا إلا الله لا إله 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 إلا الله لا إلا الله لا إله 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 إلا الله لا إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى على آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. على آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. بفضل صلى الله على محمد صلى الله عليه. എന്റെ ഹബീബായ മുത്ത മുസ്തഫ മുഹമ്മദ് തങ്ങളുടെ സലാത്തിന്റെ വിശുദ്ധമായ ദിക്റുമാണ് ഞങ്ങൾ ചൊല്ലി റഹ്മാനായ റബ്ബെ നീ സ്വീകരിക്കണം റഹ്മാനെ നീ ഖബൂലാക്കണം റഹ്മാനെ നീ ഗൈബാക്കണം റഹ്മാനെ റബ്ബെ ഞങ്ങൾ പാപികളാണ് ഞങ്ങൾ ദോഷികളാണ് 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് റബ്ബെ ഞങ്ങൾക്ക് നീ പൂർത്തി മാഫാക്കിത്തണം റഹ്മാനെ ചെറുതും വലുതുമല്ല ദോഷങ്ങൾ നീ പൂർത്തി മാഫാക്കിത്തണം റഹ്മാനെ റബ്ബെ മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ റഹ്മാനെ മുസ്ലിമായി ജനിച്ച് കാഫിറായി ഞങ്ങൾ ആരെയും മരിപ്പിക്കണം റഹ്മാനെ റബ്ബേ മുസ്ലിമായി ജനിച്ച് കാഫിറായി ഞങ്ങൾ ആരെയും മരിപ്പിക്കണം റഹ്മാനെ ആണായ റബ്ബേ എല്ലാ വിഷയങ്ങളും എല്ലാ കാലം മല പോലെ വെന്ന് മഞ്ഞ പോലെ ആക്കണം റഹ്മാനെ റബ്ബേ ഖൈറും ഷർറും എല്ലാം നിന്റെ വെക്കുന്നാണ് ഞങ്ങൾക്ക് നീ ഖൈർ വിധിക്കണം റഹ്മാനെ ഷർറു നീ വിധിക്കല്ല റഹ്മാനെ റബ്ബേ എല്ലാ അമ്പിയാക്കും ബദരീങ്ങൾ സ്വാലിഹീങ്ങൾ ബർക്കത്ത് കൊണ്ട് പ്രത്യേകിച്ചുള്ളാന്റെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഈ രാജ്യത്ത് കിടക്കുന്ന എല്ലാ ഔലിയാക്കന്മാരുടെയും സാദാത്തുക്കളെയും സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ടും പ്രത്യേകിച്ച് പള്ളിയുടെ ബർക്കത്ത് കൊണ്ടും റബ്ബേ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ടും റബ്ബേ ഹജാത്തുങ്ങളെ ബർക്കത്ത് കൊണ്ടും റബ്ബേ എന്റെ ബാപ്പാന്റെ ബർക്കത്ത് കൊണ്ടും ഞങ്ങളെല്ലാ ഓരോരുത്തരെയും സലാമത്താക്കണം റഹ്മാനെ ഞങ്ങൾ ഇസ്സത്ത് നീ കാക്കണം റഹ്മാനെ ഇസ്സത്തോട് ജീവിപ്പിക്കണം റഹ്മാനെ
ഞങ്ങൾക്ക് ദോഷങ്ങൾ നീ പൂർത്തുവരണം റഹ്മാനെ ഞങ്ങൾ വെച്ച് നീ പിടിക്കണം റഹ്മാനെ മാനായ റബ്ബേ എത്ര ചെറുപ്പക്കാരാണ് ആക്സിഡന്റ് ആയി മരിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ അപകടത്തിൽ ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ മാനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിന്റെ ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടം തുണ്ടമായ നൽകി കത്തിക്കരി നൽക വെണ്ണൂർ പോലെ നീ അക്കല്ല റഹ്മാനെ റബ്ബേ വെണ്ണൂർ പോലെ നീ അക്കല്ല റഹ്മാനെ ആനായ റബ്ബേ ഇതെല്ലാം എന്തെല്ലാം നിലയിൽ അപകടങ്ങളുണ്ടോ ആ അപകടത്തിനെല്ലാം ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ റബ്ബേ കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ റബ്ബേ ഞാൻ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങൾ മക്കളൊക്കെ അമർനാൾ വരുന്ന മക്കളും മക്കളെയും ഈ മജ്ലിസുള്ള എല്ലാ ഓരോരുത്തർ മക്കളെയും സ്വാലിഹ മക്കളാക്കാൻ റഹ്മാനെ ഉപകരിക്കുന്ന മക്കളാക്കും റഹ്മാനെ അമ്മാക്കും ബാപ്പാക്കും എതിര് പ്രവർത്തിക്കുന്ന മക്കളും നീ ആക്കല്ല റഹ്മാനെ റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയാൽ മേറ്റി തരണം റഹ്മാനെ ഈ ഫുള്ള് നീ പ്രധാനം ചെയ്യും റഹ്മാനെ റഹ്മാനെ നീ പ്രധാനം ചെയ്യും റഹ്മാനെ ഓർമ്മശക്തി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ മറവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ റബ്ബേക്ക് നീ പ്രധാനം ചെയ്യും റഹ്മാനെ റബ്ബേ ഞങ്ങളെ മക്കൾ ഉഹ്റവിയായ മുത്തഅല്ലിമീങ്ങളാക്കും പേരിന് വേണ്ടിയോ പ്രശ്നക്ക് വേണ്ടിയോ പെരുമക്ക് വേണ്ടിയോ ഉള്ളാലും നീ ആക്കല്ല റഹ്മാനെ റബ്ബിയാരിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബേ എല്ലാ സ്വർണ്ണാരിമീങ്ങൾ നീ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങൾ നീമാ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ എത്രയോ മാരകമായ രോഗങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിവിട്ട് കിടന്നുള്ള വിശിപ്പോട് കമ്പഴമാണ് ഹൃദയ രോഗങ്ങളുടെ ഷുഗർ കമ്പഴമാണ് ഹാർട്ട് അറ്റാക്കുകളുടെ ഷുഗർ കമ്പഴമാണ് ഹാർട്ട് ഹോൾസ് ഉള്ളവരുടെ ഷുഗർ കമ്പഴമാണ് ഹാർട്ട് ബ്ലോക്ക് ആയവരുടെ ഷുഗർ കമ്പഴമാണ് റബ്ബേഡ്സ് അഥവാ എച്ച് വൈ രോഗമുള്ളവരുടെ ഷുഗർ കമ്പഴമാണ് റബ്ബേ ട്യൂമർ ഉള്ളവരുടെ ഷുഗർ കമ്പഴമാണ് ബാസുണ്ട രോഗമുള്ളവരുടെ ഷുഗർ കമ്പഴമാണ് റബ്ബേ ശ്വാസം മുട്ടിന്റെ രോഗമുള്ളവരുടെ ഷുഗർ കമ്പഴമാണ് റബ്ബേ അവസ്മാരം അഥവാ പിഴസ് ഉള്ളവരുടെ ഷുഗർ കമ്പഴമാണ് റബ്ബേ ശരീരം മുഴുവനും ചൊറിച്ചുള്ളവരുടെ ഷുഗർ കമ്പഴമാണ് സോറിയസിന്റെ രോഗമുള്ളവരുടെ ഷുഗർ കമ്പഴമാണ് ആനായ റബ്ബേ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ് എത്ര കുട്ടികളാണ് എത്ര വയസ്സുള്ളവരാണ് എത്ര സ്ത്രീകളാണ് റഹ്മാനായ റബ്ബേ എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ ഇതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ ശിവ കൊടുക്കണം റഹ്മാനെ റബ്ബേ നീ പുറത്തു മാഫാക്കി കൊടുക്കണം റഹ്മാനെ കൈകാൽ കടച്ചുള്ളവരുടെ ശൂർക്കം ഭയമാണ് പച്ചവാദത്തിൽ കിടന്നുള്ളവരുടെ ശൂർക്കം ഭയമാണ് ശരീരം മുഴുവൻ തളർവാദം പിടിച്ച് കിടന്നുള്ളവരുടെ ശൂർക്കം ഭയമാണ് നടുവേദനുള്ളവരുടെ ശൂർക്കം ഭയമാണ് റബ്ബേ ശരീരം മൊത്തം വിറയുള്ളവരുടെ ശൂർക്കം ഭയമാണ് ആനായ റബ്ബേ അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്നവരുടെ ശൂർക്കം ഭയമാണ് മൂത്രത്തിൽ കല്ലുള്ളവരുടെ ശൂർക്കം ഭയമാണ് കിഡ്നിയിൽ കല്ലുള്ളവരുടെ ശൂർക്കം ഭയമാണ് മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശൂർക്കം ഭയമാണ് റബ്ബേ ഉറക്കിൽ മൂത്രം ഒഴിച്ചു പോകുന്നവരുടെ ശൂർക്കം ഭയമാണ് ആനായ റബ്ബേ ഞങ്ങൾ ഇബാദത്തിന് കോട്ടം വരുന്ന മൂത്രവാർച്ച ഞങ്ങൾ ആരവക്കുഞ്ഞാക്കല്ല റഹ്മാനെ എത്രയോ മൂത്രവാർച്ചയുള്ള ചെറുപ്പക്കാരും സ്ത്രീകളും റബ്ബേ നീ ശിവ കൊടുക്കണം റഹ്മാനെ അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ ആനായ റബ്ബേ ശുഗർ കഥാ പ്രമേയമുള്ളവരുടെ ശൂർക്കം ഭയമാണ് എത്ര ചെറുപ്പക്കാരാണ് എത്ര വയസ്സുള്ളവരാണ് കൊല്ലങ്ങളോളം സർവാധിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങൾ നീ
കല്ല റഹ്മാനെ റബ്ബീ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്തതിനാൽ ഞങ്ങൾ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി റബ്ബേ ഒന്നുമല്ലാത്ത നിലയിൽ ഞാൻ കല്ല റഹ്മാനെ റബ്ബേ നീ ശിവ കൊടുക്കണം റഹ്മാനെ നീ പൂർത്തി മാഫാക്കി കൊടുക്കണം റഹ്മാനെ ആണായ റബ്ബേ ഞങ്ങൾ നാവുദിക്കുറിച്ചില്ലെന്നാവാക്കണം റഹ്മാനെ സലാത്ത് ചൊല്ലുന്നാവാക്കണം റഹ്മാനെ ഖുർആൻ ശരീഫ് ഓതുന്നാവാക്കണം റഹ്മാനെ വേണ്ടാത്ത ഫിത്ന പറഞ്ഞ തുടങ്ങൾ നാവ് നീ വലങ്ങണം റഹ്മാനെ ആണായ റബ്ബേ ഹറാമായ ഭക്ഷണം ഞാൻ ഭക്ഷിപ്പിക്കണം റഹ്മാനെ ഹലാലായ ഭക്ഷണം ഞാൻ ഭക്ഷിപ്പിക്കണം റഹ്മാനെ റബ്ബേ പട്ടിണികൾ മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളെ മക്കളെയോ ഞാൻ ഭാര്യമാരെയോ ഞങ്ങളെ കുടുംബക്കാരെയോ പിന്നെ ഉമ്മത്തിമാർ ക്യാമനാൾ നീപ്പെടുത്തല്ല റഹ്മാനെ റബ്ബേ പട്ടിണികളിഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീപ്പെടുത്തല്ല റഹ്മാനെ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ ആണായ റബ്ബേ സിഹ്റന്മാർ സിഹ്റിനോട് നീക്കാത്തു രക്ഷിക്കണം റഹ്മാനെ ആര് സിഹ്ർ ചെയ്തോ ചെയ്തിലേക്ക് തന്നടക്കണം റഹ്മാനെ റബ്ബേ നീയാണ് സിഹ്ർ ബാത്തിലാക്കുന്നത് ഞങ്ങളല്ല ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാകുന്ന കാര്യമല്ല എന്റെ ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്ർ കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ ഈ സിഹ്ർ ബാത്തിലാക്കി തരണം റഹ്മാനെ സിഹ്റിലായി വേണ്ടവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ആണായ റബ്ബേ പണ്ഡിതന്മാർക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട് സയ്യിദന്മാർക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട് പള്ളി ദുർസുകൾക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട് കോളേജുകൾക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട് യത്തീംഖാനകൾക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട് മദ്രസകളിൽ സിഹ്ർ ചെയ്യുന്നവരുണ്ട് റബ്ബേ വീട്ടിൽ സിഹ്ർ ചെയ്യുന്നവരുണ്ട് കച്ചവടത്തിൽ സിഹ്ർ ചെയ്യുന്നവരുണ്ട് ജേഷന്റെ മതമിൽ സിഹ്ർ ചെയ്യുന്നവരുണ്ട് കുടുംബക്കാർ തമ്മിൽ സിഹ്ർ ചെയ്യുന്നവരുണ്ട് റബ്ബേ ആരി ചെയ്തോ ചെയ്തിലേക്ക് ധനമടക്കണം റഹ്മാനെ ആണായ റബ്ബേ ബദ്രീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് റബ്ബേ നിന്നെ കൊണ്ടല്ലാതെ വേറൊരാൾ കൊണ്ട് സാധ്യമല്ല റബ്ബേ ആര് സിഹ്ർ ചെയ്തോ ചെയ്തിലേക്ക് ധനമടക്കണം റഹ്മാനെ ആണായ റബ്ബേ സിഹ്റുകൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് ഞങ്ങളെ വീട് നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് ഞങ്ങളെ പള്ളി ദർശനം നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് നീ കോളേജ് നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് റബ്ബേ നീ വിഷപ്പെട്ട പണികൾ തന്നെ നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരുടെ ശരീരം അപകടത്തിൽപ്പെട്ടു കത്തിക്കരി നിലക്ക് നീ ആ കല്ല റഹ്മാനെ സിഹ്റുകൊണ്ട് ഞങ്ങളെ മദ്രസ നശിപ്പിക്കല റഹ്മാനെ സിഹ്റുകൊണ്ട് റബ്ബേ നീ മാരകമായ രോഗം തന്നെ റഹ്മാനെ ആര് ചെയ്തോ ചെയ്തിലേക്ക് ധനമടക്കണം റഹ്മാനെ ആണായ റബ്ബേ സിഹ്ർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ജോലികളിലോ കോളേജുകളിലോ തീവാനകളിലോ മദ്രസുണ്ടെങ്കിൽ റബ്ബേ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ എല്ലായെങ്കിലും നീ ബാത്തിലാക്കി തരണം റഹ്മാനെ സിഹ്റുകളുടെ കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല റഹ്മാനെ ആണായ റബ്ബേ ഹവ കൊണ്ടുള്ള സിഹ്റും നീ സലാമത്താക്കണം റഹ്മാനെ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ ആണായ റബ്ബേ ഹബീബായ മുസ്തഫ മുഹമ്മദ് എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവരും ഇല്ലാത്തവരും കുമ്പങ്ങന്മാർക്കും നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ പല മറാഹത്ത് നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ അതുപോലെ ബൈത്തുൽ മുഖദ്ദസ് കബർ സിയാറത്ത് ചെയ്യാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ എന്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് തങ്ങളെ ഷഫാഅത്തിൽ സാധുക്കളായി നീ പെടുത്തണം റഹ്മാനെ റബ്ബേ സാധുക്കളായ ഞങ്ങൾ നീ ഹബീബിന്റെ ഷഫാഅത്തിൽ നീ പെടുത്തണം റഹ്മാനെ എന്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് തങ്ങൾക്ക് തിർക്കൈ കൊണ്ട് ഹൗലുൽ ഖൗസ് വിളിക്കാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ ആണായ റബ്ബേ ഞങ്ങൾ ഇരു വീട്ടിലും ഞങ്ങൾ വിജയിപ്പിക്കണം റഹ്മാനെ ഇരു വീട്ടിൽ ഞങ്ങൾ പരാജയപ്പെടുത്തല്ല റഹ്മാനെ എന്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് തങ്ങളങ്ങേറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീട്ടണം റഹ്മാനെ ഹബീബിനുള്ള സ്നേഹത്തിന്റെ കുറവ് ഞങ്ങളെ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ ഹബീബിനുള്ള സ്നേഹം ഞങ്ങളെ കൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ ആണായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും കണ്ണീമെന്നതിനു മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ ഹബീബിനെ കാണാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ
പോളിയോ പോലെ തുരുവങ്ങൾ പിടിച്ച് കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നുള്ള നേത്രവും ചെറുപ്പക്കാരും എത്രയോ കുട്ടികളും ഉണ്ട് റബ്ബേ, അവരുടെ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ, ആരോഗ്യം കൊടുക്കണം റഹ്മാനെ, റബ്ബേ തമ്മീസ് ഇല്ലാതെ കുട്ടികൾക്ക് നീ തമ്മീസ് കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ആരോഗ്യത്തിൽ നീ കോട്ടം വരുത്തല്ല റഹ്മാനെ, റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ, ആനായ റബ്ബേ ഞങ്ങൾ ചെറുപ്പക്കാർ ദീനിന്റെ മക്കളാക്കണം റഹ്മാനെ, എതിരായ ഒരു നിലവരൊക്കെ നീ ആക്കല്ല റഹ്മാനെ, ബഹുമാനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും റഹ്മാനെ, അത് വേറുണ്ടാക്കി പൊരുത്തക്കേട് സമ്പാദിച്ച് നരകം കാണുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും എത്തിക്കല്ലോ റഹ്മാനെ. മാനായ റബ്ബേ കണ്ണിന്റെ ദോഷം, നാവിന്റെ ദോഷം, ചെവിയുടെ ദോഷം, കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പൂർണ്ണമാവാകിടണം റഹ്മാനെ. മാനായ റബ്ബേ ഇവിടെ ചെയ്ത സദക്കകളും നീ സ്വീകരിക്കണം റഹ്മാനെ, എന്റെ അടുക്കൽ ഞങ്ങൾ ചെയ്ത അമലുകളും നീ സ്വീകരിക്കണം റഹ്മാനെ, എന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു അമലും നീ ആക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ മജ്ലിസ് ഒരു പൊരുത്തപ്പെട്ട മജ്ലിസ് ആക്കണം റഹ്മാനെ, എന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു മജ്ലിസ് നീ ആക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, അനിമിയങ്ങളെല്ലാം മരിച്ചു പോയ റബ്ബേ, അവരെ കബറിൽ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് എന്റെ ബാപ്പാന്റെ ഉമ്മാന്റെയും എം എ ഉസ്താദും, അതുപോലെ ഫാറൂഖ് തങ്ങളും, ഇ കെ ഉസ്താദും, കണ്ണീത്ത് ഉസ്താദും, അതുപോലെ ചിത്താൻ ഉസ്താദും, എ കെ ഉസ്താദും, പി എ ഉസ്താദും, പല ഉസ്താദന്മാരും മരിച്ചു പോയ റബ്ബേ, അവരെ കബറിൽ ദർജയെ ഏറ്റി കൊടുക്കണം റഹ്മാനെ, അവരെ കബറിൽ ദർജയെ ഏറ്റി കൊടുക്കണം റഹ്മാനെ. റബ്ബേ ഞാൻ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ എത്രയോ കിണറുകളും ബോറുകളും കുഴിക്കുന്ന റഹ്മത്തായ വെള്ളം ഞങ്ങളെ കിണറുകളും റബ്ബേ ഞങ്ങൾ ഉപ്പുവെള്ളം നീ കുളിപ്പിക്കല്ല റഹ്മാൻ. നീ ഉപ്പുവെള്ളം കുളിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങൾ കുടിക്കാൻ തയ്യാറാണ്. തയ്യാറല്ല എന്ന് പറഞ്ഞാൽ നിന്റെ അടുക്ക് നടക്കുന്ന കാര്യമല്ല. റഹ്മാനായ റബ്ബേ ഞങ്ങൾ ചെയ്ത ദോഷത്തിന്റെ കാരണം കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഭൂമിന്റെ അടിയില്ലാത്ത നില നീ ആക്കല്ല റഹ്മാനെ. റബ്ബേ നീ 99 സിഫത്തുള്ളവനാണ് റബ്ബേ. ഒരു സിഫത്ത് കൊണ്ട് റഹ്മത്തായ മഴ സമയത്ത് തന്നെ നീ തരണം റഹ്മാനെ. സമയത്തൊട്ട് നീ പിന്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ എല്ലാം നിന്റേതാണ്, ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ സീറോ ആണ്. റബ്ബേ വെള്ളം നിന്റേതാണ്, റബ്ബേ വായു നിന്റേതാണ്, റിസ്ക് നിന്റേതാണ്, എല്ലാം നിന്റേതാണ് റബ്ബേ. ഞങ്ങൾക്ക് പറയാൻ ഇവിടെ ഒന്നുമില്ല റബ്ബേ, ഞങ്ങൾ സീറോ ആണ്. മാനായ റബ്ബേ ഇവിടെ ഒരു ശക്തിക്ക് പോലും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാക്കാൻ ഇവിടെ ശ്രദ്ധിക്കുന്നു സാധ്യമല്ല റബ്ബേ. എല്ലാം നിന്റേത് തന്നെയാണ് റഹ്മാനായ റബ്ബേ. നീ ഞങ്ങൾക്ക് വെള്ളം തന്നില്ല എങ്കിൽ ഇവിടെ ജീവിക്കാൻ വളരെ കഷ്ടമാണ് റബ്ബേ എന്നുള്ള കാര്യം നിനക്കറിയാം റബ്ബേ. ആരോ എന്തോ തെറ്റ് ചെയ്തതിന്റെ പേരിൽ നിരപരാധികളായി ഞങ്ങളെ ഒരു തുള്ളി വെള്ളം പോലും ഭൂമിന്റെ അടിയില്ലാത്ത നില നീ ആക്കല്ല റഹ്മാനെ. നീ 99 സിഫത്തുള്ളവനാണ് റബ്ബേ. ഒരു സിഫത്തുകൊണ്ട് നിന്റെ റഹ്മത്തായ വെള്ളം ഞങ്ങളെ കിണറുകളും നീട്ടിയേറ്റിക്കണം റഹ്മാനെ. ആനായ റബ്ബേ വെള്ളം എന്നുള്ളത് എല്ലാവർക്കും ഉപകാരമുള്ളൊരു വസ്തുവാണ് വെള്ളം. മൃഗങ്ങൾക്കും വെള്ളം വേണം റബ്ബേ, നിന്റെ പറവജാതികൾക്കും വെള്ളം വേണം റബ്ബേ, നിനക്ക് തസ്ബീഹ് ചെയ്യുന്ന മരങ്ങളും മൃഗങ്ങളും എല്ലാം ഉണ്ട് റബ്ബേ. അവർക്കെല്ലാം എന്റെ റഹ്മത്തായ വെള്ളം ഇല്ലാതെ പോയാൽ റബ്ബേ എല്ലാം നശിച്ചു പോകും എന്ന് ഉറപ്പാണ് റബ്ബേ. അതുകൊണ്ട് റഹ്മാനായ റബ്ബേ ഞങ്ങൾക്ക് നീ കൃപ ചെയ്യണം റഹ്മാനെ. എന്റെ റഹ്മത്തായ വളം
Yangal kenarulam polum yeti yeti dalam brahmane. Rabbi yangal iman selamatakan brahmane. Mana ya Rabbi kalu kuli zina cumudikali polutin yangal makli yangal bari manjal kulubakari. Nibindu ummati mani katur sikal brahmane. Rabbi trio cerupakar. Madya leheril peribul tuwaitin Rabbi. Abre kalni minna dan mumbudin agil selamatakan brahmane. Rabbi kalam marsun kalakarsun kandam marsun yala wudu modul kali yala makli engkau ciri sikal marmane. Mana ya Rabbi pertapa bagel bagel kuledi kena kalam mana Rabbi. Yala asor yala ini selamatakan brahmane. Mana ya Rabbi tiriu modul kali kalau buai dan agil nama ini muli wa kam brahmane. Mana ya Rabbi tiriu cerupakar kesilaga pertu kesil Sulmi selamat takkan bermain. Mana yang Rabbi Firius telenggalam kertenggalam bulukalam pelikalam madrasah selang kesuldi kesibidian ke kulukalam bermain. Firius telenggalam kertenggalam bulukalam pelikalam madrasah selang Islaman Rabbi. Adin dalam talas tangani pertenggalam Islam ke kulukalam bermain. Rabbi Firius telenggalam kertenggalam bulukalam milpenakalil pinangi kulukalam bermain. Adin dalam talas tangani pertenggalil pinangi kulukalam bermain. Mana yang Rabbi sundamai bunda kan udeshik nawar nawar udesham urdi ir jual kamar mani. Mana ya Rabbi trio pelik gulung madal semua kertudung gulung bird gulung. Panidi rada gada kemen rombe. Adin dalna talas tangani pertemu panigal urdi ir jual kamar mani. Mana ya Rabbi nyamal artil udesh nadi gulung. Yatrio kalak kesundagi. Yatrio cerupakarum. Yatrio ustaram marum. Yatrio segida maru rombe. Kalau kesan dah jail agak pertuwaitan Robbie, Habib bin Abdul Qadir, agak jail ni selamat tak ikhulukan umrah mani, Robbie kalung lalun jail ni ulat telur mani, Habib bin Abdul Qadir tuyo segiena marum, yatrio ustaz marum, yatrio cerupakarum, kalau kesan dah nyamal nanti di desh nalar jail agak pertuwaitan Robbie, Habib bin Abdul Qadir jail ni selamat tak umrah mani, kalung Jil ni urut telur rahmane, Rabbi yang iman selamat takkan bermane. Mana ya Rabbi yang ngalang nanti vidish nadi gelum, yaitu cerupakar juri ilah kastapulnya cerupakan Rabbi. Hayra juri ni abad ku kulukan bermane, juri ilah beras telapulji kulukan bermane, juri il pelintenne palatar stangan budi multul lebur Rabbi. Adalah ni ke rahatun sendosma kulukan bermane. Mana ya Rabbi gelintenne palanya Mangal bunun rikian Robbe, yelahnya mangal nusahila kalam Rahmane. Robbe nyal iman selamat kalam Rahmane. Robbe inna Robbe yelah gramangal yelah mahendugal yelah pertanangal shandin samadhanam pradhan jem Rahmane. Robbe kafiringal kaitilah musliminggal niya kalam Rahmane. Musliminggal kaitilah kafiringal niya kalam Rahmane. Mana ya Robbe yitrio vidyarthi vidyarthi nengal palirup palanel ke परिश लगे जनन रब्बे पासा की कुलकल मरमाने फायदा कल्लर कल्माने रब्बे न्यंगल कुनल्ल सबाव नी प्रदान जिम्रमाने आठ माह सबाव तुल्ड कांत्री शिकल मरमाने माना यार रब्बे योडे रब्बे ये जंदुकल सरुं कांत्री शिकल मरमाने प्रतिज पाबुकल सरुं नायकल सरुं मंचल मुरगल सरुं यार उरोर ते शिकल सलामता Kunul sihkanil lah, Allahi rumbat mai rom sihpukul kamar mane, aduh bersihkan wudu kuli makhlil lah, terus makhluk kuli kamar mane, mana ya Rabbi alir sahaja, muka mumin inggal kau mumina tuluk magin deh, frudi belum dunia bel makhluk dunia kuli kamar mane, kuli terberi kemnam kuli kani taufi kamar mane, kuli terberi kuli kalai ni bini sendiri selni beri kamar mane, mana ya Rabbi alir terberi kuli kandungan aduh bersihkanul sihkanil lah, Allahi rumbat Tumai rohun siapa gol kelamar mana? Aduh bersyukur gol kuli makhlilah, terus kini makhluk gol kelamar mana? Rabbi, nyalai iman selamat tak kelamar mana? Rabbi, sihir mari, pandit mari, awliya kemari, mawa pa mari, ustaz mari, buh mari kena kulit tulnya ni perut kelamar mana? Beri beri ni bati nyalai ni perut telur mana? Rabbi, ulai ni mengalai yuji bela kelamar mana?
എത്രയോ മഹല്ലുകളിൽ എത്രയോ ജമാഅത്ത് എത്രയോ ജോലിയാർത്ഥം പോയവരുണ്ട്, ഒളിച്ചോടി പോയറുമുള്ളവരുണ്ട്. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരിലേക്ക് നിയത്തിച്ചു കൊടുക്കണം. ഞങ്ങൾ ഉമ്മങ്ങന്മാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്. അര ഭർത്താക്കന്മാർക്ക് എല്ലാം പ്രവർത്തിച്ചു പോയി നീ പുറത്തു കൊടുക്കണം. പഴമാനെ മാഫാക്കി കൊടുക്കണം. പഴമാനെ എത്രയോ ബ്ലീഡിംഗ് സ്ത്രീകൾ കൊടുക്കണം. പഴമാനെ സ്ത്രീകളുടെ ശിക്ഷ കൊടുക്കണം. പറയാൻ പറ്റാത്തവര് രോഗമുള്ള സ്ത്രീകളുടെ ശിക്ഷ കൊടുക്കണം. ഞങ്ങൾ കബറിന് തൊടുക്കാത്തിരീക്ഷിക്കണം. അവളുടെ ചോദ്യത്തിന് തിരഞ്ഞാൾക്ക് നീട്ടണം. പ്രഹ്മാനെ കബർ നീ വിശാലമാക്കണം. പ്രഹ്മാനെ കബർ തീയാലും പോയാലും നീ നിറക്കല്ല. പ്രഹ്മാനെ ശിക്ഷിക്കുന്ന സമയത്ത് എല്ലാവരുടെ സഹായം ഉണ്ടായിരുന്നവരും കബർ ശിക്ഷിക്കുന്ന സമയത്ത് അവിടെ നീ രക്ഷപ്പെടുത്തി തരണം. അവരുടെ ചോദ്യത്തിന് ഉത്തരം നീ തരണം. റബ്ബേ കബർ നീ കുടുസാക്കല്ല. റഹ്മാനെ കബർ നീ ഞെരുക്കല്ല. റഹ്മാനെ സ്വർഗീയ പുതപ്പ് കൊണ്ട് നീ പുതക്കണം. റഹ്മാനെ നരകത്തിൻ്റെ പുതപ്പ് കൊണ്ട് ഞങ്ങൾ ആരെയും പുതക്കല്ല. റഹ്മാനെ റബ്ബേ ഞങ്ങൾക്ക് ഇത്താവിനെ നീ വലം കയ്യിൽ തരണം. റഹ്മാനെ ഇടം കയ്യിൽ നീ തരല്ല. റഹ്മാനെ വല്ലതും എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ മാച്ചുകളാം. റഹ്മാനെ ആനായോ റബ്ബേ കാഫി മെഷറും കാത്തിരീക്ഷിക്കണം. റഹ്മാനെ ജൂറന്മാർ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ മെസ്രാനെ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ പുത്തം പ്രസ്ഥാനക്കാർ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ മുഖത്തുതിയങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ മുനാഫിക്കിങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ റബ്ബേ ഫാസിക്കിങ്ങളെ സ്വർണം കാത്തിരീക്ഷിക്കണം. റഹ്മാനെ റബ്ബേ ഹാലിമിന്റെ അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരും ഞങ്ങളെ കുടുംബക്കാരെയും നബിന്റെ ഉമ്മത്തിമാർ ക്യാമെന്നാളുകളും എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും എല്ലാ രാജ്യത്തും എതിരായ പല പാർട്ടിയിൽ ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും വയസ്സുള്ളവരെല്ലാം വിട്ടുപോയിട്ടുണ്ട് റബ്ബേ. എത്രയോ സ്ത്രീകളും അതിൽ വിട്ടുപോയിട്ടുണ്ട് റബ്ബേ. എതിരായ പല ക്ഷുദ്ര ശക്തികളും പല കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് റബ്ബി. ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം. പ്രഹ്മാനെ ദഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പള്ളികൾ മദ്രസകൾ കോളേജുകൾ തീങ്ങാനകൾ പല ശത്രുക്കൾ പല നൽകും കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസെല്ലാം നീ ദുർബലപ്പെടുത്തണം. പ്രഹ്മാനെ ആ കേസെല്ലാം നീ വലിച്ചെറിയണം. പ്രഹ്മാനെ പ്രത്യേകിച്ച് ബാപ്പാന്റെ സ്ഥാപനം പല ശത്രുക്കൾ പല നൽകും കേസുണ്ട് റബ്ബെ. ആ കേസെല്ലാം മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് ഹജാ തങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബെ ആ കേസെല്ലാം നീ പെട്ടെന്ന് വിളിച്ചെറിയണം. പ്രഹ്മാനെ
ചില സ്ഥലത്ത് കൂടുതൽ തങ്ങ വരുമ്പോ എല്ലാവരും അല്ല അല്ല കൂടുതൽ തങ്ങാ വന്നങ്ങ് വന്നാലും വന്നില്ലെങ്കിൽ തങ്ങ വന്നിട്ട് എന്തൊരു പ്രശ്നമാണ് സലാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ സലാത്ത് തിരിഞ്ഞില്ലേ അതിലെല്ലാവരും പേരും പെണ്ണുങ്ങൾക്ക് നല്ല സൗകര്യം ഉണ്ടെങ്കിൽ അവർക്ക് പേരാ പക്ഷെ വരുമ്പോ എന്താക്കണം എന്നറിയാം എന്താക്കണം ചന്ദന്റെ കൂടെ കൂടെ അവർ വരുമ്പോ എന്താക്കണം മുഖം മറച്ച് നല്ല ഫർദ്ദയിൽ വെച്ച് മുഖം ധരിച്ചിട്ട് നിങ്ങളെ പൈസ കിട്ടിയിട്ടും ഞാൻ കേട്ടല്ല ഒന്നും പറയണ്ട പറയാതിരിക്കാതെ പൈസ പോലെ പിന്നെ നമ്മക്ക് അങ്ങനത്തെ മലയാളം പറയാം നിങ്ങളെ വാശി തന്നെ പറഞ്ഞാൽ അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള മുമ്പിനിങ്ങളെ സ്ത്രീകൾക്ക് വരണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല പക്ഷെ വരാതിരിക്കാൻ കാരണം അവർ വരും ഒരു പേരിന് പറഞ്ഞു ചെയ്തിട്ട് വരും മുഖം മറക്കാണ് ഇങ്ങോട്ടോ ഇവിടെ വല്ല ചന്ത ഉണ്ടോന്ന് ചന്ത ഉണ്ടാവും അല്ല ഐസ്ക്രീം ഉണ്ടാവും ആടെ ഐസ്ക്രീം ഇവിടെ അപ്പൊ എന്താക്കണം അവർ മുഖം മറക്കാണ്ട് ഈ മജീസ് ഇല്ലാലോ ഈ മജീസിന്റെ പുറത്തു പോലും അതുകൊണ്ട് എല്ലാവരും എന്താക്കണം പതിനഞ്ച് ദിവസം മേടിക്കുക വ്യാഴ്ച വെള്ളിയാഴ്ച രാത്രി മകരം ഓ നല്ല സുഖമായിരുന്നു എന്നെ ഉറങ്ങുന്നവരെ നമ്മ കാലിയാണ് കാലിയല്ല കാലിയാണ്
ഇനി നിങ്ങൾ എന്നെ കാളിയാക്കിയേക്കണ്ട, ഞാൻ പറഞ്ഞപ്പോൾ കുറേ ഫിക്ഷനൊന്നും ഇറങ്ങണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതറിയോ, നിങ്ങൾ ആ മജ്ലിസിൽ ഇവിടെ വന്നിരിക്കണം. എന്താ അള്ളാഹുവിന്റെ റസൂലിന്റെ സലാത്ത്, അത് സാധാരണ കേരള സലാത്ത് മാത്രമല്ല, അള്ളാഹുവിന്റെ എന്താണ് ഖുർആൻ അശക്തമായ എന്നൊക്കെ പറഞ്ഞ കാര്യമാണ്. അള്ളാഹു എല്ലാം നമ്മളോട് കൽപ്പിച്ച് നിസ്കരിക്കണം, നോമ്പ് നോക്കണം, സക്കാത്ത് കൊടുക്കണം, അതുപോലെ നിൽക്കണം, സലാത്തും ചൊല്ലിക്കണം, എല്ലാം എന്നാ ഒന്നോ കൽപ്പിക്കുന്നില്ല. അല്ല, ഞാൻ നിസ്കരിക്കുന്നു, നിങ്ങൾ നിസ്കരിക്കണം, നിങ്ങൾ നോക്കണം, ഞാൻ നോക്കുന്നു, നിങ്ങൾ നോക്കണം. അല്ല പറഞ്ഞു, ഞാൻ ഹബീബിലെ അവരും മുഅ്മിനീങ്ങളായ നിങ്ങളും ഹബീബിന്റെ പേരിൽ ഹബീബിനെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ എന്താവും യഥാർത്ഥ മുഅ്മിനാവും. ഹബീബിനെ ഒരിക്കലും സ്നേഹിച്ചില്ലെങ്കിലോ അവൻ ഒരിക്കലും മുഅ്മിനല്ല. അപ്പൊ അതെല്ലാം ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. അപ്പൊ ഇവിടെ സലാത്ത് നടക്കുമ്പോ നിങ്ങളെ വന്നിട്ട് ഒരുത്തൻ സലാത്തിന് വേണ്ടി ഉദ്ദേശിച്ച് വരികയാണെങ്കിൽ അവന്റെ ആ വൈക്ക് വെച്ച് അവനെ ഓനപ്പിടിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അത് സലാത്തിന്റെ പ്രത്യേകതയാണ്. സലാത്തിന്റെ ഇനി ഒരിക്കൽ സലാത്ത് ചെന്ന് എന്തോളം നീ സലാത്ത് ചെല്ലുന്നത്, അത് ഞാൻ പേരും പ്രശസ്തിയും വേണ്ടിയാണ് ഞാൻ ചെല്ലുന്നു പറഞ്ഞാലും അതിനുള്ള കൂടി നൽകണം. അത് സലാത്തിന്റെ ഇപ്പൊ എത്രയോ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരും ഈ സലാത്ത് ചെല്ലാം അള്ളാഹുവിന്റെ അനുമതിയാണ് ലോകം ശ്രദ്ധിക്കാൻ കാരണം. ഇപ്പൊ ഇസ്ലാം ഒരു മാസമാണ് ഈ റജബ് മാസം യുദ്ധം ചെയ്ത. അപ്പൊ ഈ മാസത്തിലാണ് 50 റക്കാത്ത് ഫർളാക്കിങ് അറിഞ്ഞാകാതെ അറിഞ്ഞ 50 റക്കാത്താണ് അള്ളാഹുവിന്റെ റസൂൽ ആയിരിക്കും നമ്മക്ക് ഉമ്മത്തിമാർക്ക് 50 റക്കാത്ത് ഏതെങ്കിലും പറയാൻ പറ്റോട്ടു. 50 എന്താ പിന്നെ കറിയ നമ്മക്ക് 5 നിസ്കരിക്കാൻ തന്നെ സമയമില്ലോ. അപ്പൊ എന്തായി ഇപ്പൊ നമ്മ രക്ഷപ്പെട്ടത് എങ്ങനെ? മൂസാ നബി അലൈഹിസ്സലാം കണ്ടുമുട്ടി അവല്ല നബി എന്താ അള്ളാഹു തങ്ങൊരു കാണിക്കുന്നുണ്ടാവും ഒരു തങ്ങ വരുമ്പോ അല്ലെങ്കിൽ. അപ്പം മൂസാ നബിയോട് പറഞ്ഞു 50 ഞാൻ എൻ്റെ ഉമ്മച്ചിമാരോട് കുറേ കളിച്ചതാണ് നബി. അവർ എന്തോ നല്ല മൂസാ നബി അലൈഹിസ്സലാം കിട്ടാൻ പറഞ്ഞു കുറേ ലാസ്റ്റ് 5 ഇനി അള്ളാന്റെ റസൂലിനെ ചെറിയ മടിയായി പോകും ശരിയല്ല. അപ്പൊ ആ 50 വക്കത്തിന്റെ ആ കുഴിയിൽ 5 തിരിഞ്ഞങ്ങ ഈ 5 നിസ്കരിക്കാൻ. അപ്പം അള്ളാഹുവിന്റെ റസൂലി അന്ന് ഈ മാസം റഹ്മത്തിന്റെ മാസം, ഇതിന്റെ തൊട്ട് കിടക്കുന്ന റഹ്മത്തിന്റെ മാസം, അതിന്റെ തൊട്ട് കിടക്കുന്ന റമദാൻ മാസം. അള്ളാഹുവിന്റെ റസൂലിന്റെ റജബാലോട് കൂടി എല്ലാം എന്താണ് ഇബാദത്തിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങി. മാസം മുഴുവനും നോമ്പ് നോക്കലും 2 മാസം അതിന്റെ. അപ്പം റമദാൻ മാസം അത് അള്ളാഹുവിന്റെ മാസം, മറ്റുള്ള അള്ളാഹുവിന്റെ മാസം അല്ല. അത് പ്രത്യേകം എന്താണ് ആർക്കും നോമ്പില്ല, പുറത്തൊക്കെ നോമ്പുണ്ടോ ഇല്ലയോന്നല്ല, ഇങ്ങക്കാലും അറിയില്ല അള്ളാഹ്. അപ്പൊ അതെല്ലാം എന്താണ് റമദാൻ മാസം അള്ളാഹു നമുക്ക് എത്തിച്ചു തരട്ടെ. ആ മാസം മുഴുവൻ നോക്കി നോക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്കും മാറാട്ടെ. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ സലാത്തിന്റെ മജ്ലിസാണ്. ആ മജ്ലിസിൽ എന്താണ് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും സ്വാലിഹീങ്ങളും സജ്ജനങ്ങളും ഓരാ മലായിക്കത്തുകളും ഒരാ മക്കളെ മൂങ്ങന്മാരെ എന്റെ മൂമിനീങ്ങളെ ആ മജ്ലിസ് ഉണ്ടാണ് ഹബീബ് ഉണ്ടാവും കേട്ടോ. ഹബീബ് ആ മജ്ലിസ് ഉണ്ടാവും കേട്ടോ. എന്റെ കാരണം നമ്മക്ക് കാണാനുള്ള ഒരു കാഴ്ച അതിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ബഹുമാനത്തോടുകൂടി ആ മജ്ലിസിൽ ഇരുന്ന് മക്കളെ വളരെ അതുപോടുകൂടി അയിരുന്ന് എന്താണ് ഞാൻ അങ്ങ് സലാത്ത് ചൊല്ലിയാൽ തീർച്ചയായും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ
ഈ സലാത്ത് വളം നൽകിയത് മക്കളെ നിങ്ങൾക്ക് കാശിനു വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവ എന്ത് വല്ല കാര്യത്തിന് വേണ്ടിയല്ല നമ്മളിവിടെ അല്ലാഹുവിന്റെ റസൂലിന്റെ സലാത്ത് നൽകിയതിനാണ് മക്കളെ ഞാനെന്റെ പേര് പ്രശ്നിക്കുന്നല്ല മക്കളെ അതിനൊന്നെല്ലാം നമ്മൾ ഈമാൻ രക്ഷപ്പെടാൻ വേണ്ടി അതുപോലെ ഹബീബിനോട് സ്നേഹം കൽപ്പില്ലാൻ നിലക്ക് വരാൻ അതുപോലെ ഈ നാട്ടിൽ വരുന്ന മാരകമായി റൂത്ത് നിന്ന് രക്ഷപ്പെടാൻ അന്നലക്കാണ് ഇവിടെ സലാത്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ അതുകൊണ്ട് തന്നെ നമുക്ക് കാശ് ലക്ഷ്യമല്ല മക്കളെ നിങ്ങളെ പൈസ എന്താണ് സലാത്തിന് ലക്ഷ്യമില്ല കേട്ടോ ഞങ്ങളെ ഈമാൻ അന്നൽക്കെന്താണ് രക്ഷപ്പെടാനും ഹബീബിനുള്ള സ്നേഹബന്ധം ഞങ്ങളെ കൽവില്ലാതെ അന്നൽക്ക് ജീവിച്ച് അന്നൽക്ക് നിൽക്കാൻ വേണ്ടിയാണ് മക്കളെ ഇവിടെ സലാത്ത് നോക്കിയിട്ടുള്ളത് എല്ലാതെ കാശിനോ മറ്റുള്ള കാര്യത്തിനോ അല്ല കേട്ടോ അതുകൊണ്ട് ചെറുപ്പക്കാർ എൻ്റെ എന്താണ് വയസ്സുള്ളവർ വളരെ നിങ്ങളാ മജ്ലിസിൽ എന്താണ് ഇരുന്നോളണം കേട്ടോ മക്കളെ ആര് വന്നില്ല ആര് വന്നു എന്നെല്ലാം ഹബീബിനവിടെ കാണിക്കപ്പെടും കേട്ടോ ഇപ്പോൾ ഞാനും നിങ്ങൾ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവനും ഇന്നുണ്ടാവും ഒരു ബട്ടണാക്കി ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ രണ്ട് ശേഖമാർ വന്നിട്ടുണ്ട് അല്ല അല്ല രണ്ട് ശേഖമാർ വന്നിട്ടുണ്ട് ഈ രണ്ട് ശേഖന്മാർ ആരുമല്ലോ എന്താ വിചാരിച്ചത് ഞാൻ നിന്ന് കുളിച്ചാൽ അതിൽ ലോകം ഫിറ്റനായിട്ടനന്റെ ഒന്നാമത്തെ ശേഖരം രണ്ട് ശേഖന്മാർ ലോകമുള്ള ഞാൻ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ അതിൽ മുഴുവൻ ലോകം നിന്ന് കുടിച്ചു പ്രശ്നേ ആലോചിക്കാം അപ്പൊ ഈ ശേഖരം നമുക്ക് നമ്പോ ഈ രണ്ട് ശേഖന്മാരെ നമുക്ക് നമ്പോ എന്നിട്ട് കാല പറയുന്നേ ലോകം മുഴുവനും ഇന്നെന്താണ് പിന്നെ ഒരു പൂച്ചക്കുട്ടി ഉള്ളി നമ്മളെ കയ്യിൽ മൊബൈൽ ഇല്ലേ അത് സുന്നത്തല്ല പറയുന്ന താങ്കളായാലും രക്ഷപ്പെടുത്തിട്ടുണ്ട് വേക്കല്ലാതെ വേറെ വൈകില്ല അതിപ്പോ ഇല്ലെങ്കിലോ ഇപ്പോ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ ഇന്ന് ഇബ്ലീസ് ജയിച്ച കാലമാണ് ഞാൻ അതാണ് ഈ ശേഖകളെ വെച്ചിട്ടുള്ളത് ഇത് ഇബ്ലീസ് നല്ല ശേഖം നല്ല ഇത് ഇങ്ങനത്തെ വിചാരിച്ചു നല്ല ശേഖരണം ഇബ്ലീസാണ് ഇത് ശേഖേ ആ ശേഖിൽ കൂടിയാണ് ലോകം മുഴുവനും അതാ ആഹ്ലാദമാരുടെ കാവൽ ഇന്ന് പല നിരക്കുമാണ് എന്നാൽ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ് എല്ലാം കൊണ്ടും ഇപ്പൊ പുതിയൊരു തലക്കെട്ട് ഇറങ്ങി കണ്ടിന ബിൽഡിംഗിൽ ഉണ്ടായ പോലെ ചിറ്റി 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 എവിടെ ചില പിന്നെ ഭണ്ഡാരത്തിന്റെ മേലക്കാണ് പാമ്പിങ്ങനെ ചിറ്റി ചിറ്റി അവസാനം ഒരു ഇതേപോലെയാണ് ഇപ്പൊ ഏത് പേരും ഒരു തലക്കെട്ട് ഇറങ്ങിയിട്ടുണ്ട് അവർ സുജൂദ് ചെയ്യുന്ന ഇത്രയും എന്താണ് മോശമായൊരു നില എന്നിവിടെ വരാനില്ല എത്രയോ പണ്ഡിതന്മാരോട് കഴിഞ്ഞു പോയിട്ടുണ്ട് അവരും നവത്ത് പ്രവർത്തനം ചെയ്തിട്ടില്ല അവരെ സുജൂദ് തന്നെ നിലത്തുണ്ടാവും എന്ന് പറയാൻ തലയിക്കെട്ടിന്റെ പേര് നെറ്റി മൂവരും ഉറപ്പാണ് എല്ലാം അവർ പറയട്ടെ പിന്നെ എന്തിനവർ നിഷ്കരിക്കുന്നു പിന്നെ എന്തിനവർ നല്ല ഇന്നത്തെ വളരെ മോശമാണ് അന്തരീക്ഷം ചിറ്റി ബിൽഡിംഗ് കെട്ടിയ പോലെ ചിറ്റി ബിൽഡിംഗ് ചിറ്റി ചിറ്റി ആശുവും ഒരു ബിൽഡിംഗ് എവിടെ നിന്നായി വന്നായി ആരാണ് മക്കളെ നിങ്ങൾ നാളെ പറയേണ്ട രീതിയിലും ഒരു തലയിൽ കെട്ടി എങ്ങനെയാണ് കെട്ടി അത് വരെ കിതാബിൽ പറഞ്ഞിരുന്നിട്ടില്ല അതിന് വിപരീതമായാണല്ലോ ഇപ്പം ചെയ്യുന്നത് എത്രയോ പണ്ഡിതന്മാരോടെ കഴിഞ്ഞു പോയിട്ടുണ്ട് അവർ എന്താണ് ഇബ്ലീസിന്റെ അവർക്ക് ഏർപ്പെട്ടിട്ടില്ല എന്നാ ഒന്ന് ഉസ്താദ്മാർ പറയുന്നു അതുമില്ല
അതുകൊണ്ട് എന്താണ് നമ്മളെ ബാപ്പള്ളി പെണ്ണുങ്ങളുടെ എന്തൊരു ആഭാസമാണ്, എന്താ പള്ളിയുള്ള കാര്യം, ഏടുന്നാൾ വന്നത് എല്ലാം ചിന്തിക്കേണ്ട കാര്യമാണല്ലോ. എല്ലാ ഉസ്താദന്മാരും എന്താ കാണിക്കുന്നത് അതിനനുസരിച്ച് ഉസ്താദ് വെളുത്തെ കൈ കൊണ്ട് ശിഷ്യന്മാർ, ഉസ്താദ് എടുത്തേ കൈ കൊണ്ട് കുടിക്കുമ്പോൾ ശിഷ്യങ്ങൾ എടുത്തേ കൈ കൊണ്ട് ചന്തായിരിക്കും. ഇത്രയും മോശം എന്നാ എവിടുന്ന നീ കൊണ്ടുവന്നത്? ഒരു കൊടുത്തു കൊണ്ട് വളരെ സൂക്ഷിക്കണം. ഋഷാദിയായ ഉസ്താദ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ വളരെ മോശമായ അന്തരീക്ഷം. അവർ അവർ ചെയ്യാവോ ചെയ്യാവോ ഇതെല്ലാം ആലോചിക്കേണ്ട കാര്യമില്ലേ? അപ്പൻ വളരെ മോശമായ നിലയാണ് കൊണ്ട് വളരെ സൂക്ഷിക്കണം. അള്ളാഹു അങ്ങനെയല്ല, എല്ലാ സ്വർഗം അള്ളാഹു നമ്മളെ ശാമത്താക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർ അവർ എന്താണ് മൂമിനിങ്ങൾ ഇത് ഇവിടുന്ന് അപ്പുറമ്പെ കെട്ട് വരുന്നാ ചോദിക്കുന്നു. അവരും കണ്ടുപിടിക്കേണ്ടവരല്ലേ? വേദി തന്നെ വളർന്നു എല്ലാം പോയി മക്കളെ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. അങ്ങനെയുള്ള സ്വർണ്ണ അള്ളാഹു നമ്മളെ സലാമത്താക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഉസ്താദ് ബാക്കിയൊക്കെ പറയും എന്താണ് അറേ നിങ്ങളോട് ഞാൻ പറയുന്നു. അവര് സുന്നത്തുവിന്റെ കാലത്ത് നാം മുറിയെ പിടിച്ചു കൊള്ളിച്ചു. ഹബീബാണ് എല്ലോത്തിന്റെ കാരണം, ലോകം ശ്രദ്ധിക്കാൻ കാരണം ഹബീബാണ്. അങ്ങനെ ഒരു സാധാരണക്കാരനെ ഇവിടെ ശ്രദ്ധിച്ചിങ്ങനെ സെയ്ദന്മാരുണ്ടാവില്ല. സെയ്ദന്മാരെ കൊണ്ടാണ് ലോകം അവിടെ തുടങ്ങി പിടിച്ചിട്ടുള്ളത്. അത് ലോകം അവസാനം വരെ ഇവിടെ സെയ്ദന്മാരുണ്ടാവില്ല. അല്ല, ആർക്കും സംശയിക്കേണ്ട കാര്യം. പിന്നെ കുറച്ച് ഇബ്ലീസിന്റെ പാർട്ടി നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇബ്ലീസ് ഇബ്ലീസിന്റെ ഒരു പാർട്ടിയുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളെ ഭാഷയിൽ അലക്കാക്കണ്ട, മുക്കാക്കണ്ട, കാക്കണ്ട, പത്ത് കണ്ട, അഞ്ച് കണ്ടിയോ കണ്ടിയോ തിരിഞ്ഞു. അത് അവർ അത് അത് പുറത്തു പോയത്, അത് കളരിന്റെ പുറത്താണ്, കോർട്ടിന്റെ പുറത്താണ് തിരിഞ്ഞില്ല. അള്ളാഹുവിന്റെ അടുത്ത് സ്വീകാര്യമായി അറിയോ അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരും സയ്യിദന്മാരും ഔലിയാക്കന്മാരും ഉമ്മവാപ്പന്മാരും ചീത്തവരെയല്ല, അവരെ ബഹുമാനിക്കലോടുകൂടി അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് തഖ്‌വാ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ച് ഫിത്നയും ഫസാദും ഹസദും കിബ്റും കൽബിലുണ്ടെങ്കിലും അതല്ല സുന്നി. സുന്നി എന്ന് പറഞ്ഞാൽ എന്താ, അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് മുറുകെ പിടിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് കൽബ് ശുദ്ധീകരിച്ച് അന്നേരം ജീവിച്ച് അവരാണ് അഹ്ലുസുന്നത്തുൽ ജമാഅത്ത്. ഞാനും ഞങ്ങളും എന്താണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് സുന്നിയാവൂല. ഒറിജിൻ സുന്നിന്റെ വക്കലിൽ നിന്നും യാതൊന്നും അവന്റെ വക്കലുണ്ടാവൂല. അവൻ അള്ളാഹുവിനെ പേടിച്ചവരാണ്, അവർ അള്ളാഹുവിനെ എന്താണ് തഖ്‌വാ ചെയ്തവരാണ്, അവർ അമൽ ചെയ്തവരാണ്, അന്നേരം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്താണ് കൽബിൽ ഫിത്നയോ ഫസാദോ വയസ്സോ ഒക്കെ വരില്ല. അങ്ങനെ ഉണ്ടായാൽ മക്കളെ രണ്ട് കാര്യമേ അള്ളാഹുവിനെ സ്വർഗവും നരകവും. അപ്പൊ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ കുറെ അധ്വാനിക്കണം, നരകത്തിലേക്ക് പോകാൻ ഒറ്റ നിമിഷം മതി. ഇപ്പൊ ഞാനും ഞങ്ങളിൽ നിസ്കരിക്കുന്നു, നോമ്പോ എന്റെ അപ്പുറം പോയി ഫിത്നുണ്ടാക്കിയാലോ? നമ്മ സുന്നിയല്ല, അത് ഇബ്ലീസിന്റെ സുന്നിയാർത്ഥം. അത് നരകം കാണേണ്ടത് അള്ളാഹു എവിടെയാണ് നോക്കുന്നത് മക്കളെ? എന്റെയോ നിങ്ങൾ ഷർട്ട് കൊള്ളയല്ല, ഞാൻ നിങ്ങൾ ഉണ്ടാക്കിയ കൊട്ടാരം കൊള്ളയല്ല, ഞാൻ നിങ്ങൾ പോകുന്ന ജോലി സ്ഥലം കൊള്ളയല്ല, കൽബ് കൊള്ളയാണ് അള്ളാഹു. കൽബ് എങ്ങനെയാണോ എങ്കിൽ മാത്രമേ അള്ളാഹു അള്ളാഹുന്റെ സഹായം. അപ്പൊ ലോകം സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ എന്താണ് ഒരു സീദനെ കൊണ്ടാണ്. അത് ലോക അവസാനം വരെ ഇവിടെ സെയ്തന്മാരില്ലെങ്കിൽ പിന്നെ ബഹുമാനിക്കും. സെയ്തന്മാർ വേണമല്ലോ. അള്ളാഹു രണ്ട് കാര്യം ഇവിടെ എന്താണ്, ഒന്ന് കിതാബും പിന്നെ അഹ്ലു ബൈത്തും. ഈ രണ്ടും ഇവിടെ അള്ളാഹു അഹ്ലു ബൈത്തിലേക്ക് പിന്നെ എങ്ങനെ ബഹുമാനിക്കാം? അഹ്ലു ബൈത്തിലേക്ക് പിന്നെ എങ്ങനെ ബഹുമാനിക്കാം? ക്യാമന്നാൾ വരെ അഹ്ലു ബൈത്ത് വേണ്ടിയുടെ ക്യാമന്നാൾ വരെ അഹ്ലു ബൈത്തിലേക്ക് പിന്നെ ആരെ ബഹുമാനിക്കാം? അപ്പൊ അത് ഉണ്ടാവും ലോക അവസാനം ഭരിക്കുന്നത് ഒരു അഹ്ലു ബൈത്ത്. മക്കളെ ഇങ്ങ് ആലോചിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതിന്റെ ഇപ്പൊ കുറേ വന്ന് ഇറങ്ങിയിട്ട് പിന്നെ സലഫി മുജാഹിദ് എല്ലാം നരകം കാണുന്ന പാർട്ടിയാണ്, അതൊന്നും സ്വർഗം കാണുന്നു. മക്കളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടല്ലോ, നമ്മളെ ശരീരം മൊത്തം ശുദ്ധീകരിച്ചോളാം, അതിലേ സ്വർഗം കടക്കൂ. അല്ലാതെ ഞാനും നിങ്ങൾ ഫിത്ര പറഞ്ഞ് സ്വർഗം കടക്കും പിന്നെ അള്ളാഹു നരകം വെക്കണം. ഈ പള്ളിയിൽ നിന്ന് വെക്കണം ഉസ്താദിനെ, ഞാൻ പൈസ ടച്ച് പൊടിയാക്കി പോയി സ്വർഗം കടന്നു ഉസ്താദിനെ കൊന്നാൽ പിന്നെ നരകം പിന്നെ ഞാൻ പള്ളിയിൽ പോകാം.
ഉസ്താദ് ഞാൻ അങ്ങേയറ്റ ചീത്ത പറഞ്ഞു നടക്കും സ്വർഗം കാണുന്നു പിന്നെ ഞാൻ ഇങ്ങോട്ട് വരണം ഞാൻ നിസ്കരിക്കണം എല്ലാവരും ചീത്ത പറഞ്ഞു പോകണം എല്ലാവരും ചീത്ത പറഞ്ഞു സ്വർഗം കിട്ടാണെങ്കിൽ പിന്നെ നമ്മൾ നിസ്കരിക്കണം അമൽശീലിയെങ്കിലും മാത്രമേ മക്കളെ സുഖം കാണൂ. ഇപ്പോൾ ഞാൻ നോക്കൂ, ഇപ്പൊ നമ്മൾ ഇവിടെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എന്താണ് അന്നലത്തിന്റെ കുറ്റകെട്ട് കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താക്കുമ്പോഴുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മളെ കൊണ്ടുപോയി ജയിലിടും അല്ലേ, നമ്മളെ കൊണ്ടുപോയി ജയിലിടും. എന്നാ ഇവിടെ നമ്മൾ എന്താവില്ല, നമ്മളെ കുളിർന്നെ ഇവിടെ തീയിൽ വെട്ടി കളിച്ചു. പക്ഷേ അമുസം വേറെ വിഷയമാണ്. ഇരിക്കട്ടെ, നമ്മൾ ഇവിടെ ഉണ്ടാവില്ല ഇവിടെ നേരെ നേരെ മറിച്ച് നാണ് മാഷറയോ മാഷറയിൽ ജയിലിലെല്ലാം അടക്കപ്പെടുന്ന മക്കളെ അവിടെ തെറ്റി ചെയ്യും. ഇവിടെ ദുനിയാവിൽ തെറ്റി ചെയ്യണം വിചാരണ കഴിഞ്ഞാൽ അവൻ വിജയമാണെങ്കിലുണ്ടല്ലോ സ്വർഗത്തിലേക്ക് അങ്ങ് പോകും. അവൻ പരാജയമാണെങ്കിൽ മക്കളെ ജയിലിലിട്ടാണ് അടക്കപ്പെടുന്നത് കേട്ടോ, അവരെ തീയിലിട്ടാണ് കരിക്കപ്പെടുന്ന ചിന്ത പോണം ഞങ്ങൾക്ക്. അവന് ഞാൻ ചെറുപ്പക്കാരോട് പ്രത്യേകം പറയാണ്, എൻ്റെ ഉമ്മമ്മമാർ വന്ന ശബ്ദം കേൾക്കുന്ന ഉമ്മമ്മമാരോട് ഞാൻ പ്രത്യേകം പറയാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും അധ്വാനിച്ചുണ്ടാക്കിയ സ്വർണോ കാശോ വീടോ ഒന്നും ഞമ്മക്ക് ഉപകരിക്കുള്ള കേട്ടോ. അതെല്ലാം ചിലപ്പോൾ എന്താണ് തെറ്റാൻ ഉപാധിയാകും. മറിച്ച് മക്കളെ ഏത് സമയത്തും ഞാനും നിങ്ങളും ജിക്റും സലാത്തും ഭഗവാൻ ശരി പോയി കൽബൊന്നും ശുദ്ധീകരിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു എങ്കിൽ തീർച്ചയായും സ്വർഗം കാണും മക്കളെ. അല്ലെങ്കിൽ ദുനിയാവ് പരാജയമാണ്, കബറും പരാജയമാണ്, മനസ്സിലും പരാജയമാണ് ചെറുപ്പക്കാരെ ഉമ്മങ്ങന്മാരെ. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം. അള്ളാഹു കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം, ഹബീബ് കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം, ഔലിയാക്കന്മാർ കാണിച്ച വഴിയിലേക്ക് പോകണം, പണ്ഡിതന്മാർ അഹ്സുന്നത്തുൽ ജമാഅത്തിനെ മുറയെ പിടിച്ച് നടത്തുന്ന പണ്ഡിതന്മാർ ആ പണ്ഡിതന്മാർ കാണിച്ച വഴിയിലേക്ക് പോകണം മക്കളെ. സലഫു സ്വാലിഹീങ്ങൾ കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം കേട്ടോ. എല്ലാം നമ്മൾ ഇബ്ലീസിന്റെ വഴിയിലേക്ക് അങ്ങ് പോയാൽ മക്കളെ ദുനിയാവും പരാജയമാണ്, ഖബറും പരാജയമാണ്, നാമസ്ലും പരാജയമാണ് കേട്ടോ. മക്കളെ ഞാനും നിങ്ങൾ ഇവിടെ ഈ ദുനിയാവും എനിക്കും നിങ്ങൾക്കും തന്ന് ഇവിടെ നീ ഭാഗത്തെടുക്കാൻ വേണ്ടിയാണ്. ഇവിടെ നിന്ന് വിഭാഗത്തെടുത്ത് അന്നൽക്ക് സ്വർഗം കാണാം. ഇനി നാളെ മാസങ്ങൾക്ക് പള്ളിയോ അല്ല അവിടെ നിസ്കരിക്കാനോ അവിടെ ദിക്റിന്റെ മജ്ലിസ് നടത്താനോ അവിടെ ദർശനം നടത്താനോ ആട് വീടുണ്ടാക്കാനോ ഒന്നുമില്ല. അവിടെ എന്താണ് മാസ? ഇപ്പൊ ഞാനും ഞങ്ങൾ ആരോഗ്യമുണ്ട്. നമുക്കിപ്പോ എവിടെയും വൈക്കാലത്തേക്കും പോകാം, കൊച്ചിയിലേക്കും പോകാം, യുഎഇയിലേക്കും പോകാം. നാളെ മാസങ്ങളിൽ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ കോടിക്കണക്കിന് വിദൂരമുള്ള സൂര്യന്റെ അഗാധമേറ്റി എത്രയോ എന്താണ് മനുഷ്യനും മൃഗങ്ങളും മൃഗങ്ങളും മരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മക്കളെ നാളെ മനുഷ്യനും ഒഴിച്ചാൻ സൂര്യനാണ് കേട്ടോ ഉദിക്കുന്നത്. അതുപോലെ കഴുത്തിൽ കഴുത്തി വിറപ്പിളിയെ കുളിക്കുകയാണ് കേട്ടോ. കുത്തിനെ പിടിച്ച കണ്ണാണ്, കുത്തിനെ പിടിച്ച തലയാണ്. എന്നാൽ മക്കളെ ഇപ്പോൾ എനിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എവിടെയും പോകാം. നാളെ അല്ലാഹ് മക്കളെ ഒഴിച്ചാൻ സൂര്യ ഒരിക്കൽ കൊണ്ട് തന്നെ അവിടെ മരണപ്പെടാനില്ല, അവിടെ മരിക്കാനില്ല. എന്നാൽ എന്താണ് അപ്പൊ ഇനി വീണ്ടും ഒരു മരിക്ക എന്നുള്ള അപ്പൊ എന്താ അപ്പം ബഹുമാനമുള്ള മുഹമ്മദീങ്ങളെ അവിടെ ആരോഗ്യം സഫൻ സഫായി നിർത്തിയിട്ട് അള്ള ചോദിച്ചു എവിടത്തേക്ക് പോകാനാ എവിടത്തേക്ക് പോകാനാ. ഇപ്പൊ വീട്ടിലെ വിചാരണ നടക്കുന്നത് ഞാൻ മെല്ലെ അങ്ങോട്ട് പോട്ടെ കയ്യൂല മക്കളെ ആടെ നിൽക്കണം, എവിടെയും പോകാൻ കഴിയില്ല, ഒരു ഇഞ്ച് അങ്ങോട്ട് വെക്കാൻ കഴിയില്ല. തിരിഞ്ഞില്ല ഇപ്പൊ ഇപ്പൊ പോലീസ് വരും നാളെ ഓടാം. ഞാൻ തെറ്റി ചെയ്തിട്ടില്ല, പോലീസ് വരും ആടെ കയ്യോ അര മലക്കുകളാ നിലക്കത്തിലെ അത് ഇവിടെ തന്നെ അതിന് വേണ്ടി ചെയ്യണം. ഇവിടെ ആടെ നിസ്കരിക്കാനൊന്നുമില്ല, ആ ഇതുപോലെ മജ്ലിസ് നടക്കാനില്ല, വീടുണ്ടാക്കാനില്ല, ഒന്നുമില്ല. ഒരിച്ചാണ് സൂര്യ കത്തി വിജയിപ്പിക്കുക. സൂര്യ എന്തെങ്കിലും ചെയ്യുന്ന പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുണ്ടുണ്ടാവും, ഒന്നുണ്ടാക്കില്ല, ഒന്നുമില്ല. കുത്തിനെയും പിടിച്ചേ പിന്നെ ഉണ്ട് ഒരു ഡി സി എ സി എ സി അറസ്റ്റ് അത് ഞമ്മക്ക് കൊടുത്തോ ഇല്ലയോ ഇല്ലയോ നമുക്കറിയില്ല. അതിൽ ഞമ്മക്ക് കൊടുത്തോ ഇല്ലയോ ഇല്ല അതിൽ പെടാനാണ് ദുനിയാവ് ഉണ്ടാക്കണം. അള്ളാഹുവിനെ പറഞ്ഞ് ജീവിച്ചു കൊള്ളണം.
അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചുകൊള്ളുക. അള്ളാഹു എന്തെല്ലാം കാണിച്ചു അത് മുഴുവൻ എടുക്കുക. എന്തെല്ലാം നിരോധിച്ചാലും മുഴുവൻ നിരോധിച്ചുകൊള്ളു. അതാണ് ഞാൻ അതിനാണ് അള്ളാഹു എന്താണ് ഞമ്മളെ പിന്നെ മക്കളെ ഇൻസ് സമൂഹം ജിന്നു സമൂഹം സൃഷ്ടം ഉണ്ടാക്കാനല്ല, പാർട്ടി ഉണ്ടാക്കാനല്ല, ഒന്നുമല്ല. അള്ളാഹു ഇബാദത്ത് ചെയ്തല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തു മാറാട്ടെ. അതുകൊണ്ട് വളരെ ചെറുപ്പക്കാരെല്ലാം എന്റെ ശബ്ദം കേൾക്കുമ്പോൾ മുങ്ങന്മാരെല്ലാം വളരെ സൂക്ഷിക്കണം. കണ്ടില്ലേ പലരും കുറെ കാര്യം പറയാണെങ്കിൽ ആ വിഷയത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല. വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈമാൻ സെക്കൻഡ് മണിക്കൂറിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രശ്നമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല മക്കളെ രക്ഷപ്പെട്ട രക്ഷപ്പെട്ടു. ഇപ്പൊ ഞാനും നിങ്ങളും നല്ല അള്ളാഹുന്റെ നല്ല ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം ഭക്ഷണ മന്തി പുയ്മന്തി എന്നെന്തെല്ലാം അതിൻ്റെ പേര് പറയാൻ പറയുന്നില്ല. അങ്ങനെയുള്ള നല്ല ഭക്ഷണം കഴിച്ചിട്ട് നല്ല ശരീര പുഷ്ടിയോട് കൂടി പോകുന്ന മാളത്തിലേക്കാണ് പാമ്പിന്റെ മാളത്തിലേക്കാണ് പോകുന്നത്. ആറടി മണ്ണിലേക്കാണ് മക്കളെ പോകുന്നത്. അവിടെ ചെറുകളും പാമ്പുകളും എല്ലാം അവിടെ ഉണ്ട്. എന്തിനാ നമ്മളെ ശരീരം അവരിൽ നിന്ന് രക്ഷപ്പെടുന്ന ഈ ദുനിയാവിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് കൽവി ശുദ്ധീകരിച്ചെങ്കിൽ ആ പാമ്പിനെ അവസ്ഥ എല്ലായെങ്കിലോ അറിയുന്ന കൂർത്തത്വങ്ങളായാലും മക്കളെ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചോളണം കേട്ടോ. പറഞ്ഞു പോകരുത്. അയാൾ മക്കളെ ഒരാളും രക്ഷപ്പെടുകയോ കേട്ടോ. ഇപ്പോൾ കണ്ടിട്ട് നമ്മൾ ഉസ്താദിനോട് ഡിഗ്രി കിട്ടിയതിന്റെ പേരിൽ എത്ര ആക്കാണ് അസൂയ. അവരെല്ലാം നിലപാട് എന്താണ് മക്കളെ? ഞാൻ ഇവിടെ കാറി ഞാൻ ഇവിടെ കൊട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്നു. ഞാൻ ഇവിടെ കൊട്ടുപോയി ശീകരിച്ചു പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുക. ഞാൻ പ്രിൻസിപ്പാളാണ്, ഞാൻ കത്തീബാണ്, ഖാദിയാണ്. മക്കളെ രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. അള്ളാഹു കൽബുകളെയാണ് നോക്കുന്നത്. ഫിത്നയോ ഫസാദോ ഹസദോ കിബറോ കൽബിലുണ്ടെങ്കിൽ അവനും നരകത്തിലാണ്. അത് ഉസ്താദ് ഒഴിച്ച് വേറെ, തങ്ങൾ വേറെ, ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. തങ്ങളായാലും ഷെയ്ഖായാലും ഖാദിയായാലും കത്തീബായാലും പ്രിൻസിപ്പാളായാലും ഏത് കോളേജിന്റെ പ്രിൻസിപ്പാളായോ ഏത് സംഘടനയുടെ പ്രസിഡന്റായാലും അന്നലക്ക് പോയാൽ നരകമില്ലാതെ സ്വർഗം കാണാൻ പ്രയാസമാണ് കേട്ടോ. ഞാൻ ചെറുപ്പക്കാരോട് പ്രത്യേകം പറയാന് നാവ് ഫിത്തിനിൽ പെട്ടുപോകരുത്. നാവങ്ങൾക്ക് ഫിത്തിനെ പറയാനുള്ളതല്ല. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ രാജാവാണ് നാവ്. അതങ്ങ് നശിച്ചു കഴിഞ്ഞാൽ അവൻ നശിച്ചു, അവൻ്റെ കുടുംബം നശിച്ചു, അവൻ്റെ നാട് നശിച്ചു. അവൻ്റെ നാവ് നന്നായാൽ അവൻ നന്നായി, അവൻ്റെ കുടുംബം നന്നായി, നാട് നന്നായി. മക്കളെ സൂക്ഷിക്കണം, വളരെ ശ്രദ്ധിക്കണം. എൻ്റെ ഉമ്മങ്ങമാർ വളരെ സൂക്ഷിക്കണം. ഫിത്തിനെ പറഞ്ഞ് പോകണം. കണ്ടില്ലേ ഒരു ഉമ്മാനെന്ന് ശിക്ഷിക്കപ്പെട്ടത് ഉമ്മ സുന്നിയ. സുന്നിയ എല്ലാത്തിനും ശിക്ഷിക്കുമെന്ന് ഉറപ്പാ. സലഫി ആയാലും ശരി, മുജാഹിദ് ആയാലും സുന്നിനെ ശിക്ഷിക്കുമ്പോൾ സുന്നി എല്ലാത്തിനും ശിക്ഷിക്കും. ഉറപ്പില്ലേ? ഒറിജിനൽ സുന്നിയാണ് ഉമ്മ. തഹജ്ജ് നിസ്കരിക്കുന്ന ഉമ്മയാണ്, ഇക്റും സലാം ചെയ്യുന്ന ഉമ്മയാണ്. അതുപോലെ ഹജ്ജ് ഉമ്മയാണ്. അവന്റെ ജീവിതം മുഴുവനും ഹജ്ജ് ചെയ്തുകൊണ്ട് മക്കൾ രക്ഷപ്പെടുന്നു. എല്ലാം അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചോളാം. ആ ഉമ്മ മരിച്ചപ്പോ ഞാൻ വിളിക്കുകയാണ്, ബഹുമാനമുള്ള ഉമ്മങ്ങളെ. അങ്ങനെന്തായി ജനാസ കണ്ട് എന്താ ശ്രദ്ധ കൊണ്ടെന്നറിയില്ല. അദ്ദേഹത്തിന്റെ പാസ്പോർട്ടാണ് അതടക്കം കബൾ തിരിച്ചു പോയി. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ പാസ്പോർട്ട് ഇല്ല. അദ്ദേഹം ഹിമാന്റെ കബൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പക്ഷെ പാസ്പോർട്ട് ആയൊന്നും അറിയില്ല. കാരണം അങ്ങനെ വീണ്ടും ഒന്ന് ഉണ്ടാക്കി ആ കബറുകളെ അങ്ങനെ മൂടുകല്ലൊക്കെ എടുത്ത് കണ്ട് രംഗന്താണ് എന്താ കണ്ടത്? എന്റെ ഉമ്മങ്ങന്മാരെ, എന്റെ ഉസ്താദന്മാരെ വളരെ സൂക്ഷിക്കണം കേട്ടോ. ആ ഉമ്മാന്റെ നാവിനെ അള്ളാഹു കഴുത്തിൽ കൂടി കയറി പോയ കിട്ടിയ അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. മക്കളെ ഞാനും നിങ്ങൾ ഉസ്താദും പ്രിൻസിപ്പാളും എല്ലാം പോകേണ്ടവരാണ്. എന്തായിരിക്കും അവിടെ എന്താണ് കഠിനമായി ശിക്ഷിക്കുന്ന സമയത്ത് ഇന്റർനെറ്റിൽ കൂടി, വാട്ടർ സപ്ലൈ കൂടി, മറ്റേ സപ്ലൈയിൽ കൂടി ഇങ്ങോട്ട് വരൂല. എന്നിട്ട് ഒന്നും അറിയാൻ കഴിയും. നിങ്ങൾ നോക്ക്, ഞാനും നിങ്ങൾ നല്ല വിശേഷമുള്ള മനുഷ്യനാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറയുന്നു? മിണ്ടാ പ്രാണി
എന്താണ് വിശേഷ ബുദ്ധി ഇല്ലാത്ത മിണ്ടാ പ്രാണികൾ ആ മരിച്ച മൈതാനിയിൽ അതാ മക്കളെ ശിക്ഷ അവിടെ ശിക്ഷ നടക്കുമ്പോൾ ആ മക്കളെ വിശേഷ ബുദ്ധി ഇല്ലാത്ത മിണ്ടാ പ്രാണികൾ ആ ശബ്ദം കേട്ട് ഓടുകയാണ് എന്നാൽ വിശേഷ ബുദ്ധിയുള്ള ആ ശബ്ദം കേൾക്കുന്നില്ല കേട്ടോ അതിനുള്ള കൈവല്ലോ ഞമ്മക്ക് തന്നിട്ടില്ല കേട്ടോ എന്നാൽ വിശേഷ ബുദ്ധിയില്ലാത്ത ആ മിണ്ടാ പ്രാണികളെ കാണാൻ അതിന്റെ ശബ്ദം കൊടുക്കുന്നത് ആലോചിക്കുന്ന കാര്യമാണ് മിണ്ടാ പ്രാണികൾ മക്കളെ വിശേഷ ബുദ്ധിയില്ലാത്ത ആ മിണ്ടാ പ്രാണികൾക്കാണ് അതിന്റെ ശബ്ദം കേൾപ്പിക്കുന്നത് എന്നാൽ വിശേഷ ബുദ്ധി എന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യൻ അങ്ങനെയുള്ള ശബ്ദം കേൾക്കാനുള്ള എല്ലാം റബ്ബു തന്നെയാണ് ചെയ്തു കേട്ടോ ഇവിടെ ഇന്ത്യാവുമല്ല ഒരു മതസംഘടന ചെയ്തല്ല അതുകൊണ്ട് ബഹുമാനമുള്ള നിങ്ങളെ എന്താ ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് തങ്ങളെ ഇങ്ങനെ ഒരു സംഭവം നടന്നു ഞാൻ കഴിഞ്ഞ എന്താ മോനെ എന്താ മോനെ ഉമ്മ ചെയ്തു കഴുത്തിൽ കൂടി വിരിഞ്ഞു കിട്ടിയ തങ്ങളെ എൻ്റെ ഉമ്മ അതുകൂട് ഞാൻ ബോധം കിട്ടും ഇനി ഇപ്പം എന്താ ചെയ്യാന എനിക്ക് രക്ഷപ്പെടുത്തണം ഏതെങ്കിലും പാർട്ടിക്കാർക്ക് രക്ഷപ്പെടുത്തണമയ്യോ ഒരു പ്രിൻസിപ്പാളിന് രക്ഷപ്പെടുത്തണമയ്യോ ഒരു സെയ്യുന്ന രക്ഷപ്പെടുത്തണമയ്യോ ആദിക്ക് രക്ഷപ്പെടുത്തണമയ്യോ കയ്യിലെ മക്കളെ അനുഭവ്യമാണ് കബറുകളാണ് നടക്കുന്നത് ഞാനൊരു ഇത്രയും നടക്കുന്നത് ഞാൻ വിഷയം പറയുന്നില്ല മാനമുള്ള മൗമിനികളെ ഞാൻ ചോദിച്ചു എന്താ മൗനങ്ങൾ ഉമ്മ ചെയ്തിട്ട് നിസ്കരിക്കില്ലേ തങ്ങളെ തഹജ്ജു നിസ്കരിക്കുന്ന ഉമ്മയാണ് ഇക്രും സലാത്തും ചെല്ലുന്ന ഉമ്മയാണ് സദഖ ചെയ്യുന്ന ഉമ്മയാണ് ഞാൻ ചോദിച്ചല്ല മോനെ നിങ്ങൾ ഉമ്മാന്റെ നാവിന് വല്ല ഫിത്നയും വരണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയാണ് ഞങ്ങളെ എൻ്റെ ഉമ്മാന്റെ നാവിന് ഒരു സ്വഭാവമുണ്ടെന്നറിയോ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ആലോചന വന്നു കഴിഞ്ഞാൽ ആ കുട്ടിന്റെ കണ്ണ് ക്രോസാണ് കാല് ബെൻഡാണ് കറുത്താണ് വെളുത്തതാണ് എന്ന് പറഞ്ഞ് തെറ്റിക്കുന്ന ഒരു അവസ്ഥ ആ നാവിൽ ഫിത്തനെ വന്നതിന്റെ വെള്ളിയാണ് അള്ളാഹു ഉണ്ടാക്കി നിസ്കരിക്കാത്ത നിസ്കരിക്കാത്തതിന് വേറെ ശിക്ഷ പതിനഞ്ച് ശിക്ഷകളുണ്ട് അതിലൊരു ശിക്ഷയാണ് അവൻ വേറെ തന്നെ ഉത്തരം കിട്ടൂല മലായിക്കൾ ആമിയും പറയും അതാണ് അപ്പൊ എന്താ ഞാനും മരിച്ചു പോകണം അള്ളാഹു ഉമ്മാക്ക് പുറത്തു കൊടുക്കുന്ന ആളാട്ടെ ഉള്ളു വളരെ സൂക്ഷിക്കണം ചെറുപ്പക്കാരെ അള്ളാഹുവിന്റെ ദീനോട് നിങ്ങൾ കളിക്കുകയായിരിക്കും ഏതോ ഒരു ഉസ്താദ് മറ്റൊരു ഉസ്താദ് ചീത്ത പറഞ്ഞ് എന്താണ് മക്കളെ എന്താണ് കുതിര വെട്ടത്തിൽ ആക്കണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം എത്ര മാത്രം നിങ്ങൾ അയച്ചു നിങ്ങൾ ആലോചിച്ചുകൊള്ളു അത്ര മാത്രം അവരെ പിന്നാലെ അങ്ങ് പോയാൽ ഞങ്ങളും പെടും അതാണ് ചന്ദനം ചാരെ വിശേഷ ബുദ്ധി ഉള്ളതല്ല ആ വിശേഷ ബുദ്ധി എങ്ങനെ ഒരു ഉസ്താദ് എന്തെല്ലോ പറഞ്ഞുണ്ടെങ്കിൽ പിന്നാലെ പോക്കല്ല ആ ഉസ്താദ് ഏതാണ് നിരക്കണം നിങ്ങൾ ആരിക്കോ എന്തോ ദർജ കൊടുത്തിനെ നമ്മൾ എന്തിനാ സൂചിപ്പെടണം കഴിഞ്ഞില്ല അതന്നെ മതിന്റെ നിരകം അതന്നെ മലിഞ്ഞിട്ടെ ആലോചിക്കേണ്ട കാര്യമാണ് അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം അള്ളാഹു നമ്മളെല്ലാം രക്ഷപ്പെടുത്തി തരട്ടെ മക്കളെ ഇബിലീസിന്റെ കുതിരത്തിന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ കുതിര വർത്തിക്കളും പിന്നെ അവരെ ഏത് വട്ടത്താഴ്ത്തിക്കേണ്ടത് അവരെ ഏത് വട്ടത്താഴ്ത്തിക്കേണ്ടത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങൾ ഇന്നും പിടരുന്നു ഞാൻ കൊണ്ടൊന്നും പറയാൻ നിങ്ങളെ ലൈസൻസ് അള്ള തന്നിട്ടില്ല അങ്ങനെ ലൈസൻസ് തന്നില്ലെങ്കിൽ നരകത്തിൽ കളത്താനുള്ള വേണ്ട പോലെ നേരം വരുന്നിട്ട് പിന്നെ കേട്ടാ പോരാ എടുത്തേച്ച് എടുത്തേച്ച് വിടുന്നതല്ല അത് കൊണ്ടുവരണം എന്നാലേ ഈ സലാത്തിൽ ഒരു പതിലുണ്ടാവും ഇല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാവും ആ അപ്പം തവർക്ക് വെച്ചിട്ട്